ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ പതാക സ്വാമിനി നമാചാര്യപാദായ നിതായ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ പാശ്ചാത്യദേശധാരണേ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांदा राधा कांदा नमोस्तुते. तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. श्री श्री राधा गोविंद मंदिर സ്വാഗതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗണിതം ഫലം ശുതമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുകുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകീ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശില പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 10. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകയിലേക്കുള്ള പ്രയാണം. ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം വ്രതസ്നാനഹുതാദിനേശ്വരഃ സമർച്ചിതോ ഹ്യസ്യ ഗൃഹീത പാണിഭിഃ. പിബന്തി യാസഖ്യ ധരാമൃതം മുഹുഃ വ്രജസ്ത്രിയഃ മുമുഹുര്യദാശയാഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നൂനം വ്രതസ്നാനഹുതാദിനേശ്വരഃ നൂനം വ്രതസ്നാനഹുതാദിനേശ്വരഃ ഗൃഹീത പാണിഭിഃ. സമർദിതോ പിബന്തി യാസഖ്യ ധരാമൃതം മുഹുഃ വ്രജസ്ത്രിയഃ മുമുഹുര്യദാശയാഃ. ഹരേ കൃഷ്ണ. നൂനം നിശ്ചയമായും പൂർവജന്മത്തിൽ വ്രതങ്ങൾ സ്നാനം ഹുത യാഗം ആദിന അവയൊക്കെയാൽ
ഈശ്വര പരമദിവ്യോത്തമ പുരുഷൻ സമർച്ചിത പൂർണ്ണമായി ആരാധിച്ചു. ഹി നിശ്ചയമായും അസ്യ അദ്ദേഹത്തിന്റെ ഗൃഹീത പാണിഭിഹി പാണിഗ്രഹണം ചെയ്ത പത്നിമാരാൽ പിബന്തി ആസ്വദിക്കുന്നു. യാഹ അവരൊക്കെ സഖി ഹേ സഖിമാരെ അധര അമൃതം അദ്ദേഹത്തിന്റെ അധരത്തിൽ നിന്നുള്ള അമൃതം മുഹുഹു വീണ്ടും വീണ്ടും വ്രജസ്ത്രീയ വ്രജഭൂമിയിലെ യുവതിമാർ സമ്മുഹു പലപ്പോഴും മോഹാലസ്യപ്പെട്ടു. യത് ആശയ അദ്വിധത്തിലുള്ള അനുഗ്രഹം പ്രതീക്ഷിച്ചുകൊണ്ട്. വർത്തനം ഭാവാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. അല്ലയോ സഖിമാരെ, അദ്ദേഹം പാണിഗ്രഹണം ചെയ്ത അദ്ദേഹത്തിന്റെ പത്നിമാരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം വ്രതങ്ങളും സ്നാനങ്ങളും യജ്ഞങ്ങളും വിശ്വേശ്വരനായ ഭഗവാന്റെ ഉത്തമമായ ആരാധനയും നിർവഹിച്ചിട്ടായിരിക്കണം അവർക്ക് ഭഗവാന്റെ ചുംബനത്താലുള്ള ഈ അധരാമൃതം ഇപ്പോൾ ഇടവിടാതെ ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. വ്രജഭൂമിയിലെ യുവതികൾ ഇത്തരം ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് മാത്രം പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. അപ്പൊ നമ്മൾ ഇവിടെയുള്ള കോണ്ടെക്സ്റ്റ് എന്താണ്, സന്ദർഭം എന്താണ്? ഹസ്തിനപുരിയില് മട്ടുപ്പാവിലേക്ക് പോയിട്ടുള്ള ലജ്ജയോടുകൂടി ഭഗവാനെ വീക്ഷിച്ചുകൊണ്ട് ഭഗവാനെ യാത്രയാക്കുന്ന അല്ലെ, ഭഗവാന്റെ നേരെ പുഷ്പങ്ങൾ ചൊരിഞ്ഞ് ഭഗവാനെ യാത്രയാക്കിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഹസ്തിനപുരത്തിൽ ഉണ്ടായിരുന്ന സ്ത്രീകൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി അല്ലെ. ഭഗവാനെ കുറിച്ച് പലതും സംസാരിച്ചു. എന്നിട്ട് എവിടെ എത്തിപ്പോ? അല്ലയോ സഖിമാരെ, പരസ്പരം പറയാണ്. അദ്ദേഹം പാണിഗ്രഹണം ചെയ്ത അദ്ദേഹത്തിന്റെ പത്നിമാരെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ഭഗവാന്റെ ഭാര്യമാരുടെ ഒരു സൗഭാഗ്യത്തെ കുറിച്ച് ചിന്തിക്കുകയാണ് ഹസ്തിനപുരിയിലുള്ള സ്ത്രീകൾ. എത്രമാത്രം വ്രതങ്ങളും സ്നാനങ്ങളും യജ്ഞങ്ങളും വിശ്വേശ്വരനായ ഭഗവാന്റെ ഉത്തമമായ ആരാധനയും നിർവഹിച്ചിട്ടായിരിക്കണം അവർക്ക് ഭഗവാന്റെ ഈ അധരാമൃതം ഇപ്പോൾ ഇടവിടാതെ ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. അപ്പോ ഭഗവാനുമായിട്ട് ലീലകൾ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് പ്രേമയുദ്ധ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഭാവത്തിലാണ് ഭഗവാനോടുള്ള ഇഷ്ടം ഉണ്ടാവുക അല്ലെ. നമ്മൾ പറഞ്ഞു ഭാവഭക്തി എന്ന് പറയുന്നത് ഓരോ ഭാവത്തിലാണ് ഓരോരുത്തരും ഭഗവാനെ സ്നേഹിക്കുന്നത്. അപ്പൊ അതാത് ഭാവത്തിനനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് അവസരങ്ങൾ തരുന്നത്. അപ്പോ കുറെ ഭക്തന്മാരെ ഭഗവാനെ ഏത് ഭാവത്തിൽ ആരാധിച്ചു? പ്രേമ ഭാവത്തിലാണെങ്കിലും ഭഗവാന്റെ ഭാര്യമാരായിട്ടിരിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവര് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ചത്. അങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ ലീലയിൽ ഭഗവാന്റെ പത്നിമാരായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ അവരെന്ത് ചെയ്തിരിക്കണം? നിശ്ചയമായും അത്രമാത്രം വ്രതങ്ങളും തപസ്സും അല്ലെ, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ അത്രമാത്രം നിരതരായവർക്ക് മാത്രമേ ഇതിനുള്ള അവസരം കിട്ടുകയുള്ളൂ. ഇവിടെ പറയുന്നു വ്രജഭൂമിയിലെ യുവതിമാർ ഇത്തരം ആനുകൂല്യം പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് മാത്രം പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. ഇവിടെ വിശേഷപ്പെട്ടിട്ട് ഗോപികമാരെ പറ്റി പറയുന്നു അല്ലെ. ഭഗവാന്റെ ഗോപികമാര് ഇത്തരത്തിലുള്ള ആനുകൂല്യം പ്രതീക്ഷിച്ചത് കൊണ്ട് മാത്രം പലപ്പോഴും മോഹാലസ്യപ്പെടുന്നു. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്. ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ധാർമ്മിക അനുഷ്ഠാനങ്ങൾ ഭക്താത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിച്ച് അവരെ പരമപുരുഷനായ ഭഗവാൻ അതീന്ദ്ര സേവനം സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ക്രമേണ ഉയരുവാൻ പ്രാപ്തരാക്കുന്നതിന് വേണ്ടിയുള്ളവരാണ്. പരിശുദ്ധ ആത്മീയ ജീവിതം എന്ന ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നതാണ് പരമമായ പരിപൂർണത. ഈ അവസ്ഥയെ സ്വരൂപം അഥവാ ജീവാത്മാക്കളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സ്വരൂപ അവസ്ഥയുടെ നവോദ്ധാരണത്തെയാണ് മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വരൂപത്തിന്റെ ആ പരിപൂർണ അവസ്ഥയിൽ ജീവാത്മാക്കൾ പ്രേമയുദ്ധ സേവനത്തിന്റെ 5 ഘട്ടങ്ങളിൽ അവസ്ഥിതരാകുന്നു. അവയിൽ ഒരു അവസ്ഥ മാധുര്യരസം അഥവാ ശൃംഗാര പ്രേമ ഭാവമാകുന്നു. ഭഗവാൻ സദാ സ്വയം പരിപൂർണനാകുന്നു. ആകയാൽ തനിക്ക് വേണ്ടി അദ്ദേഹത്തിന് അഭിലാഷങ്ങൾ ഒന്നുമില്ല. എങ്കിൽ തന്നെയും അതാത് ഭക്തരുടെ തീവ്ര പ്രേമത്തെ പൂർത്തീകരിക്കുവാനായി അദ്ദേഹം യജമാനനായും മിത്രമായും പുത്രനായും പതിയായും ഒക്കെ ആയിത്തീരുന്നു. അപ്പോ ഈ ഭക്തിയിലുള്ള പ്രേമരസം, മാധുര്യരസം, അതാണ് ഇവിടെ പറയുന്നത് അല്ലെ. ആ ഒരു മാധുര്യരസത്തിലാണ് ഭഗവാന്റെ പത്നിമാരൊക്കെ ഉള്ളത്. ഇവിടെ എന്താ പറയുന്നത്? ശാസ്ത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ധാർമ്മിക അനുഷ്ഠാനങ്ങൾ ബദ്ധാത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിച്ച് അവരെ പരമപുരുഷനായ ഭഗവാൻ അതീന്ദ്ര സേവനം സമർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ക്രമേണ ഉയരുവാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് വേദങ്ങൾ എന്താണ് പ്രതിപാദിക്കുന്നത്? ധർമ്മ അർത്ഥ കാമ മോക്ഷ അല്ലെ. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആദ്യം എന്താണ് ചെയ്യുന്നത്? ധർമ്മ, പിന്നെ അർത്ഥം, സമ്പത്ത് ഉണ്ടാക്കുക, പിന്നെ ധർമ്മ അർത്ഥ കാമ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുക, പിന്നെ മോക്ഷ, എല്ലാം പൂർത്തീകരിച്ചിട്ട് മോക്ഷം. ഈ 4 സ്റ്റെപ്പാണ്. അപ്പൊ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് എന്തിനു വേണ്ടിയുള്ളതാണെന്നാണ് പറയുന്നത്? ധാർമ്മിക അനുഷ്ഠാനങ്ങൾ ബദ്ധാത്മാക്കളുടെ ലൗകിക ഗുണങ്ങളെ പവിത്രീകരിച്ച് അവർക്ക് ഭൗതികമായി ആസ്വദിക്കാൻ സാധിക്കും. കാരണം എന്തുകൊണ്ടാണ്? ധർമ്മ അർത്ഥ കാമ ഈ 3 എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ഇത് കഴിഞ്ഞിട്ടാണ് അവര് മോക്ഷ എന്ന സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പൊ ആ ലൗകികമായ ഗുണങ്ങളെ പവിത്രീകരിച്ചിട്ടാണ് ഏത് സ്റ്റെപ്പിലേക്ക് പോകുന്നത്?
മോക്ഷ എന്ന സ്റ്റെപ്പിലേക്കും അവിടുന്ന് ഭക്തിയുത സേവനം എന്ന സ്റ്റെപ്പിലേക്കും കടക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു പടിപടിയായിട്ട് ഉയരാൻ വേണ്ടിയാണ് വേദങ്ങൾ തന്നിരിക്കുന്നത്. പരിശുദ്ധ ആത്മീയ ജീവിതം എന്ന ഈ അവസ്ഥയിൽ എത്തിച്ചേരുന്നതാണ് പരമമായ പരിപൂർണത. അപ്പോ ശ്രീമദ് ഭാഗവതം ഈ കാര്യം എന്ത് പറഞ്ഞിട്ടുണ്ട്? സവൈ പുംസാം പരോ ധർമ്മോ യതോ ഭക്തിരതോക്ഷജേ അഹൈതുകി അപ്രതിഹതാത്മാസു പ്രസീദതി. അതായത് അധോക്ഷജനായിട്ടുള്ള ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യലാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. എങ്ങനെയുള്ള ഭക്തിയുത സേവനം? അഹൈതുകി അപ്രതിഹത. അഹൈതുകി പറഞ്ഞാൽ എന്താണ്? ഹേതു ഇല്ലാതെ, കാരണങ്ങൾ ഇല്ലാതെ, എന്തെങ്കിലും വേണ്ടിയിട്ടല്ല. എനിക്ക് സമ്പത്ത് വേണം, അല്ലെങ്കിൽ എനിക്ക് കുട്ടി ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് വലിയ വീട് വേണം, ഇതൊന്നും ആഗ്രഹിച്ചിട്ടല്ല. അഹൈതുകി, ഹേതു ഇല്ലാതെ, കാരണമില്ലാതെ. പിന്നെയോ അപ്രതിഹത. അപ്രതിഹത പറഞ്ഞാൽ നിർവിഘ്നം, നിർബാധം തുടരണം. നമ്മള് സ്റ്റോപ്പ് ചെയ്യാതെ നോൺ സ്റ്റോപ്പ് ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം എന്ത്? ഭക്തിയുത സേവനം. അതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള കടമ, നമ്മുടെ യഥാർത്ഥത്തിലുള്ള പരമമായ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥയാണ് സ്വരൂപാവസ്ഥ. അതായത് ഭഗവാന്റെ നിത്യസേവകൻ എന്നതാണ് സ്വരൂപാവസ്ഥ. ഈ അവസ്ഥയെ സ്വരൂപം അഥവാ ജീവാത്മാക്കളുടെ യഥാർത്ഥ വ്യക്തിത്വം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ സ്വരൂപാവസ്ഥയുടെ നവോദ്ധാരണത്തെയാണ് മുക്തി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇതിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് എന്ത്? മുക്തി പറയുന്നത്. സ്വരൂപാവസ്ഥ ലാസ്റ്റ് പോയിന്റ് ആണ്, അല്ലെ? ടാർഗറ്റ് ഓഫ് ലൈഫ് ആണ്. നമ്മുടെ ടാർഗറ്റ് ആണ് ഈ സ്വരൂപാവസ്ഥ. ഭഗവാന്റെ നിത്യദാസരായിട്ട് അല്ലെങ്കിൽ ഭഗവാന്റെ സേവകരായിട്ടുള്ള നമ്മുടെ ആ ഭാവം അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം എന്ന് പറയുന്നത് സ്വരൂപാവസ്ഥയാണ്. അതിലേക്കുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ഈ ഭൗതികമായതിനോടുള്ള ആസക്തി ഇല്ലാണ്ടിരിക്കുക, ഭഗവാന്റെ ഭക്തിയിലേക്ക് നമുക്ക് ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആസക്തി വരിക. ഇതാണ് മുക്തി എന്ന് പറയുന്ന സ്റ്റേജ്. സ്വരൂപാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ പൊസിഷനാണ്. ഭഗവാനുമായിട്ടുള്ള ഭക്തിത്വ സേവനത്തിലുള്ള ആ ഒരു പൊസിഷനാണ് സ്വരൂപാവസ്ഥ. സ്വരൂപത്തിന്റെ ആ പരിപൂർണ അവസ്ഥയിൽ ജീവാത്മാക്കൾ പ്രേമയുത സേവനത്തിന്റെ 5 ഘട്ടങ്ങളിൽ സ്ഥിതരാക്കുന്നു. അവയിൽ ഒരു അവസ്ഥ മാധുര്യ രസമാണ്. അപ്പൊ ഏറ്റവും ലാസ്റ്റ് ഘട്ടം, അല്ലെ? ആദ്യത്തേത് എന്താണ്? ശാന്തം, പിന്നെ ദാസ്യം, പിന്നെയോ സഖ്യം. ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം, അല്ലെ? അങ്ങനെ മാധുര്യ രസം 5ാമത്തെ ഘട്ടമാണ്. അതായത് മാധുര്യ രസം അഥവാ ശൃംഗാര പ്രേമഭാവമാകുന്നു. ആ അവസ്ഥയിൽ ഒരു അവസ്ഥയാണ്, ഈ 5 അവസ്ഥയിൽ ഒന്നാണ് മാധുര്യ രസം. ഭഗവാൻ സദാ സ്വയം പരിപൂർണനാണ്. അതായത് ഭഗവാൻ ഒന്നും വേണ്ടത് കൊണ്ടല്ല നമ്മൾ ഭഗവാനെ പ്രേമഭക്തിയോടുകൂടി ആരാധിക്കുന്നത്. പിന്നെ എന്തിനാണ്? നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെ? നമ്മളെ ഭക്തന്മാരുടെ ആ ഒരു ഇഷ്ടത്തെ പൂർത്തീകരിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ആകയാൽ തനിക്ക് വേണ്ടി അദ്ദേഹത്തിന് അഭിലാഷങ്ങൾ ഒന്നുമില്ല. എങ്കിൽ തന്നെയും അതാത് ഭക്തരുടെ തീവ്ര പ്രേമത്തെ പൂർത്തീകരിക്കുവാനായി അദ്ദേഹം യജമാനനായും മിത്രമായും പുത്രനായും പതിയായും ഒക്കെ ആയിത്തീരുന്നു. അപ്പോ ഭക്തന്മാർ ഓരോ ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കുന്നു. അവരുടെ ആഗ്രഹ സബലീകരണത്തിനായിട്ട് ഭഗവാൻ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ സ്ഥാനത്ത് വന്നിരിക്കുന്നു. അപ്പൊ ഭഗവാന് ഭക്തവത്സല എന്നൊരു പേരുണ്ട്, അല്ലെ? ഭക്തന്മാര് ഭഗവാന്റെ വീക്ക്നെസ് ആണ്. ഭക്തന്മാരോട് ഭഗവാന് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ ഇങ്ങനെ ആഗ്രഹിക്കുന്നു. യേ യഥാമാം പ്രപത്യന്തെ താം സദൈവ ഭജാമ്യഹം. ഭഗവത്ഗീതയില് ഭഗവാൻ പറയുന്നു, അവരെങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെ ഭഗവാൻ അവരുടെ അടുത്തെത്തും. അവരെ ആ ഓരോരോ സ്ഥാനത്ത് അവരിരുത്തും. ഇവിടെ മാധുര്യ പ്രേമാവസ്ഥയിലുള്ള 2 വിഭാഗം ഭക്തരെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഒന്ന് സ്വകീയവും മറ്റൊന്ന് പരകീയവും. ഇരുവിഭാഗം ഭക്തരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായി മാധുര്യ പ്രേമത്തിലുള്ളവരാണ്. ദ്വാരകയിലെ രാജ്ഞിമാർ സ്വകീയരും അല്ലെങ്കിൽ ഉചിതമായി പാണിഗ്രഹണം ചെയ്ത പത്നിമാരും, അതേസമയം ബ്രജഭൂമിയിലെ യുവതികൾ ഭഗവാൻ അവിവാഹിതനായിരുന്ന വേളയിലെ യുവസഖികളുമായിരുന്നു. 16 വയസ്സുവരെ ഭഗവാൻ വൃന്ദാവനത്തിൽ വസിച്ചിരുന്നപ്പോൾ അയൽവാസികളായ യുവതികളുമായുള്ള അദ്ദേഹത്തിന്റെ സ്നേഹബന്ധം പരകീയമായിരുന്നു. ഈ യുവതികളും രാജ്ഞിമാരും ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന വ്രതങ്ങൾ, സ്നാനം, യാഗങ്ങൾ എന്നിങ്ങനെയുള്ള കഠിന തപശ്ചര്യകൾ അനുഷ്ഠിച്ചവരാണ്. അനുഷ്ഠാനങ്ങൾ അതേപടി അന്തിമ ലക്ഷ്യങ്ങളല്ല, അതുപോലെ ഫലോദിഷ്ട കർമ്മങ്ങൾ, ജ്ഞാനസംവർദ്ധനം അല്ലെങ്കിൽ യോഗസിദ്ധികളുടെ പരിപൂർണത എന്നിവയും അവയിൽ തന്നെ അന്തിമമായവയല്ല. അപ്പൊ ഇവിടെ പറയുന്നത് 2 വിധം പ്രേമരസം ഉണ്ടെന്ന് പറയുന്നു. ഒന്ന് സ്വകീയം, മറ്റൊന്ന് പരകീയം. ഈ സ്വകീയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിഫൈൻഡ്, അല്ലെ? നമ്മള് മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ള ഭഗവാന്റെ പത്നിമാര്, അതായത് ഭഗവാൻ വിവാഹം ചെയ്ത ഭഗവാന്റെ ഭാര്യമാരാണ് സ്വകീയ രസത്തിൽ ഭഗവാനോട് പ്രേമഭാവത്തിൽ ആരാധന ചെയ്യുന്നവര്. ഇനി പരകീയ രസത്തിൽ ആരാണെന്ന് പറയുന്നു? വൃന്ദാവനത്തിലെ ഗോപികമാരാണ്. ആ ഗോപികമാര് പരകീയ രസത്തിൽ എന്ന് പറയാൻ കാരണം ഭഗവാൻ അവരെ വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെ? വിവാഹിതനാകുന്നതിന് മുമ്പുള്ള കാലഘട്ടം. ഇവിടെ 16 വയസ്സെന്നാണ് പറയുന്നത്.
എന്റെ എനിക്കറിയാൻ പറ്റിയിട്ടുള്ളത് 11 വയസ്സ് വരെയാണ് വൃന്ദാവനത്തിൽ ഭഗവാൻ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുവരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഉള്ള ഒരു പ്രേമഭാവത്തിലായിരുന്നു ആരുണ്ടായിരുന്നത്? വൃന്ദാവനത്തിലെ ഗോപികമാര്. അപ്പൊ അവര് പരകീയ രസത്തിലാണ് ഭഗവാന്റെ പത്നിമാര് സ്വകീയ രസത്തിലാണ് ഭഗവാനെ ആരാധിച്ചത്. രണ്ടുവിധം പ്രേമഭക്തിയാണത്. അനുഷ്ഠാനങ്ങൾ അതേപടി അന്തിമ ലക്ഷ്യങ്ങളല്ല. അതുപോലെ ഫലോദിഷ്ട കർമ്മങ്ങൾ, ജ്ഞാനസംവർദ്ധനം അല്ലെങ്കിൽ യോഗസിദ്ധികളുടെ പരിപൂർണത എന്നിവയും അവയിൽ തന്നെ അന്തിമമായവയല്ല. അവയൊക്കെ ഭഗവാനെ ഒരുവന്റെ വ്യവസ്ഥാപിതമായ അതീന്ദ്രിയ സേവനം സമർപ്പിക്കാനായി സ്വരൂപം എന്ന പരമ അവസ്ഥ പ്രാപ്തമാക്കാനുള്ള മാർഗങ്ങളാകുന്നു. ഓരോ ജീവാത്മാവിനും മുകളിൽ പ്രസ്താവിച്ച 5 വിധങ്ങളിലുള്ള ഭഗവാനുമായുള്ള അന്യോന്യ വിനിമയ മാർഗങ്ങളിൽ ഒന്നിൽ തന്റേതായ വ്യക്തിഗത സ്ഥാനമുണ്ട്. അപ്പൊ ഇവിടെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നത് എന്താണ്? ഈ 5 വിധം രസം പറഞ്ഞു നമ്മൾ, അല്ലെ? എന്തൊക്കെയാണത്? ശാന്തം, ദാസ്യം, സഖ്യം, പിന്നെ വാത്സല്യം, പ്രേമം, അല്ലെ? ഈ മാധുര്യരസം, ഈ 5 രസങ്ങളില് ഏതെങ്കിലും ഒരു രസത്തിലാണ് എല്ലാ ജീവാത്മാക്കളും, ആരും എക്സെപ്ഷൻസ് ഇല്ല എന്നാണ് പറയുന്നത്. ഒരു എക്സെപ്ഷനും ഇവിടെയും ഇല്ല, അല്ലെ? നമ്മൾ പല പല ശരീരങ്ങളിൽ ഓരോരോ ജീവാത്മാവിനെ കാണുന്നുണ്ടെങ്കിൽ പോലും ആ ഓരോ ജീവാത്മാവിനും ഭഗവാനോടൊരു ശാശ്വത ബന്ധമുണ്ട്. അത് ഈ 5 രസങ്ങളിൽ ഒന്നിൽ വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ആരെ കാണുമ്പോഴും ആരായിട്ട് കാണണം? ഭഗവാന്റെ ഭക്തന്മാരായിട്ട് തന്നെ കാണണം, അല്ലെ? അവർ ഇന്ന് ഒരു നീച ശരീരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നീച യോനിയിൽ ജനിച്ച് ഒരു നീച ശരീരത്തിലാണെങ്കിലും നാളെ തീർച്ചയായിട്ടും അവർ ഭഗവാന്റെ ഭക്തരായിട്ട് വരും, അല്ലെ? ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ എല്ലാവരെയും കൊണ്ട് യഥാമാം പ്രപദ്യന്തി താം തദൈവ ഭജാമ്യഹം ഭഗവാൻ പറയുന്നുണ്ട്, അല്ലെ? യഥാമാം പ്രപദ്യന്തി താം തദൈവ ഭജാമ്യഹം മമ വർത്തമാനു വർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. എല്ലാ മനുഷ്യരെയും എല്ലാവരെയും ഭഗവാൻ തിരിച്ചു കൊണ്ടുപോകും. അപ്പോ എല്ലാവരും ഭഗവാനുമായിട്ട് ഏതെങ്കിലും ഒരു ഭാവത്തിലാണ്. നമ്മൾ ഭഗവാനെ മറന്നു പോയത് കൊണ്ടാണ് ഭഗവാനോട് ഏത് ഭാവത്തിലാണ് നമ്മൾ സ്നേഹിക്കുന്നത്, ഭഗവാനെ ആരാധിക്കുന്നത് നമുക്ക് അറിവില്ലാത്തത്. അപ്പൊ അതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് ഇതൊക്കെ എന്നാണ് പറഞ്ഞത്. എന്തൊക്കെ? അനുഷ്ഠാനങ്ങൾ അതേപടി അന്തിമ ലക്ഷ്യങ്ങളല്ല. അപ്പൊ നമുക്ക് നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ അനുഷ്ഠാനങ്ങളല്ല. അതുപോലെ ഫലോദിഷ്ട കർമ്മങ്ങൾ, നമ്മൾ ഈ ഭൗതിക ലോകത്ത് പല പല ആഗ്രഹങ്ങളോട് കൂടി ചെയ്യുന്ന കാമ്യ കർമ്മങ്ങൾ, അല്ലെ? അതും എന്തല്ല, ആ ടാർഗറ്റ് നമ്മുടെ ടാർഗറ്റ് അല്ല. ഈ ഒരു കർമ്മങ്ങൾ, കാമ്യ കർമ്മങ്ങളല്ല നമ്മുടെ ടാർഗറ്റ്. അതുപോലെ ജ്ഞാനസംവർദ്ധനം, നമ്മൾ ജ്ഞാനം ആർജിക്കുന്നത്, അതും എന്തല്ല, ആ ജ്ഞാനം ആർജിക്കലല്ല നമ്മുടെ ടാർഗറ്റ്. പിന്നെ ഇതൊക്കെ എന്താണ്? ഈ പറഞ്ഞ 3 കാര്യങ്ങൾ, അതായത് അനുഷ്ഠാനങ്ങള്, അതുപോലെ ഫലോദിഷ്ട കർമ്മങ്ങള്, അതുപോലെ ജ്ഞാനം വർദ്ധിപ്പിക്കുക, ഈ 3 കാര്യങ്ങളും ബിഗിനിങ് പോയിന്റ് ആണ്. ഏതിന്റെ ബിഗിനിങ് പോയിന്റ്? അവയൊക്കെ ഭഗവാന് ഒരുവന്റെ വ്യവസ്ഥാപിതമായ അതീന്ദ്രിയ സേവനം സമർപ്പിക്കാനായി സ്വരൂപം എന്ന പരമാവസ്ഥ പ്രാപ്തമാക്കാനുള്ള മാർഗങ്ങളാകുന്നു. അപ്പൊ അതിലേക്കുള്ള സ്റ്റെപ്സ് ആണത്. ആ ഫസ്റ്റ് സ്റ്റെപ്സ് ആണ് എന്ത്? ഈ പറയുന്ന കാമ്യകർമ്മങ്ങളും. അത് ബിഗിനിങ്ങിൽ വരുന്നു. പക്ഷെ അതിന്റെ അന്തിമമായ ലക്ഷ്യം എന്താണ്? ഭഗവാൻ തന്നെയാണ്, അല്ലെ? ഭഗവാന്റെ അടുത്ത് നമ്മൾ ഏത് ഭാവത്തിലാണോ ഉണ്ടായിരുന്നത് അതേ ഭാവത്തിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മാത്രമാണത്. അതായത് കാമ്യകർമ്മങ്ങൾ അതിന്റെ ടാർഗറ്റ് അല്ല. അതുപോലെ നമ്മൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ അതിന്റെ ടാർഗറ്റ് അല്ല. അതുപോലെ ജ്ഞാനം, നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ആരാണ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നു. ആ പഠിക്കലല്ല അതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെന്താണ്? ഭഗവാന്റെ ഭക്തിയിൽ ഉറക്കലാണ്, ഭക്തിയിലേക്ക് വരലാണ് അതിന്റെ ലക്ഷ്യം. നമ്മുടെ ആ ഒരു മറന്നുപോയ സ്വരൂപാവസ്ഥയിലേക്ക് തിരിച്ചെത്തലാണ് നമ്മുടെ ടാർഗറ്റ്. അതിലേക്കുള്ള സ്റ്റെപ്സ് മാത്രമാണ് ഇത് ഓരോന്നും എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരുവന്റെ സ്വരൂപം എന്ന ശുദ്ധ ആത്മീയ രൂപത്തിൽ ലൗകിക ആകർഷണമില്ലാതെ ആ ബന്ധം ആവിഷ്കൃതമായി തീരുന്നു. ഭഗവാന്റെ പത്നിമാരോ അല്ലെങ്കിൽ ഭഗവാനെ പ്രതിശ്രുത വരനായി ലഭിക്കാൻ കാക്ഷിച്ച യുവതികളോ ഭഗവാനെ ചുംബിക്കുന്നത് ലൗകികമായ വൈകൃത ഗുണത്തിലുള്ളതല്ല. അത്തരം കാര്യങ്ങൾ ലൗകികമായിരുന്നുവെങ്കിൽ ശുകദേവ ഗോസ്വാമിയെ പോലുള്ള ഒരു മുക്താത്മാവ് അവയെ ആസ്വദിക്കാൻ ആയാസപ്പെടുമായിരുന്നില്ല. മാത്രവുമല്ല, പ്രാപഞ്ചിക ജീവിതത്തെ പരിത്യജിച്ച ശേഷം അത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുവാനുള്ള പ്രവണത ഭഗവാൻ ശ്രീചൈതന്യ മഹാപ്രഭുവും കാട്ടുമായിരുന്നില്ല. ഈ അവസ്ഥ പ്രാപ്തമാക്കുന്നത് അനേക ജന്മ തപശ്ചര്യയിലൂടെ ആകുന്നു. അപ്പോ ഇവിടെ ഹസ്തിനപുരിയിലുള്ള സ്ത്രീകള് ഭഗവാന്റെ ഭാര്യമാർക്ക് ഭഗവാനിൽ നിന്ന് ചുംബനം സ്വീകരിക്കാനുള്ള ഒരു സൗഭാഗ്യം പോലും കിട്ടിയത് ഒരുപാട് തപശ്ചര്യകൾ ചെയ്തിട്ടാണ് അവർക്ക് ആ ഒരു പൊസിഷനിൽ എത്താൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ അത് ഇവിടെയുള്ള ഈ ലൗകികമായ വൈകൃത ഗുണത്തിലുള്ളതല്ല എന്ന് പ്രഭുപാദൻ നമുക്ക് പറഞ്ഞു തരാണ്. അത് ലൗകികമായിരുന്നുവെങ്കിൽ ഒരിക്കലും ജന്മനാ മുക്താത്മാവായിട്ടുള്ള ശ്രീല ശുകദേവ ഗോസ്വാമി അതിനെ
എടുത്തു പറയില്ല അല്ലെ, ഒരിക്കലും അത് എക്സ്പോസ് ചെയ്ത് പറയില്ല. അതൊരിക്കലും ഒരു മുക്താത്മാവായിട്ടുള്ള ഒരു ശുകദേവ ഗോസ്വാമി എടുത്ത് പറയുമായിരുന്നില്ല എന്ന് ഇവിടെ പറയുന്നു. അതുപോലെ ചൈതന്യ മഹാപ്രഭു തന്റെ 24ാമത്തെ വയസ്സില് വിവാഹം കഴിച്ച ഭാര്യയൊക്കെ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച ആളാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ. ആ മഹാപ്രഭു ഈ വിഷയത്തിൽ പങ്കെടുക്കാനുള്ള ഒരു താല്പര്യം അല്ലെങ്കിൽ അതിലുള്ള ഒരു എന്താണ് പ്രാപഞ്ചിക ജീവിതത്തെ പരിത്യജിച്ച ശേഷം അത്തരം വിഷയങ്ങളിൽ പങ്കെടുക്കുവാനുള്ള പ്രവണത ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവും കാട്ടുമായിരുന്നില്ല എന്ന് ഇവിടെ പറയുന്നപ്പോ ഭഗവാനുമായിട്ട് ഭഗവാന്റെ പത്നിമാരോട് ഉള്ള ആ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അത് നമുക്ക് ഉള്ളതുപോലെ നമുക്ക് ഇവിടെ ഈ ഭൗതിക ലോകത്തുള്ള ഭാര്യാഭർത്തൃ ബന്ധം പോലത്തെ ഒരു ബന്ധമല്ല. അതൊരു ഭഗവാനും ഭക്തനും തമ്മിലുള്ള പ്രേമം തന്നെയാണ്, പ്രേമലക്ഷണം തന്നെയാണെന്ന് ഇവിടെ എടുത്തു പറയുന്നു. ഓം നമോ ഭഗവതി വാസുദേവായ. യാ വീര്യശുൽക്കേന കൃതാ സ്വയംവരേ പ്രമദ്യ ചൈത്യ പ്രമുഖാൻ ഹി ശുഷ്മിണഃ പ്രദ്യുമ്ന സാംബാംബ സുതാദയോ പരാ യാശ്ചാകൃതാ ഭൗമവതേ സഹസ്രശഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ വാസുദേവായ. യാ വീര്യശുൽക്കേന ഹൃദാ സ്വയംവരേ പ്രമദ്യ ചൈത്യ പ്രമുഖാൻ ഹി ശുഷ്മിണഃ പ്രദ്യുമ്ന സാംബാംബ സുതാദയോ പരാ യാശ്ചാകൃതാ ഭൗമവതേ സഹസ്രശഃ. വിജനം വീര്യം ശുൽക്കേന വില നൽകിക്കൊണ്ട് ഹൃദാഹ ബലമായി അപഹരിക്കുക സ്വയംവരെ സ്വയംവരത്തിൽ പ്രമധ്യ പീഡിപ്പിച്ച് ചൈദ്യ രാജാവ് ശിശുപാലൻ പ്രമുഖ നേതൃത്വം നൽകുന്ന ഹി ഉറപ്പായി ശുഷ്മിണഃ എല്ലാ അതിശക്തരായവർ പ്രദ്യുമ്നൻ കൃഷ്ണന്റെ പുത്രൻ സാമ്പൻ അംബ സുത ആദേഹ മക്കൾ അപരാഹ മറ്റ് സ്ത്രീജനങ്ങൾ യാഹ അവർ ആഹൃദാഹ അതേപോലെ കൊണ്ടുവന്നു. ഭൗമാസുരനെ വധിച്ച ശേഷം സഹസ്രശഃ ആയിരക്കണക്കിന് വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സമിഷ്ട പ്രഭാതിച്ച് ഈ സ്ത്രീജനങ്ങളുടെ പുത്രന്മാർ പ്രദ്യുമ്നൻ സാമ്പൻ അമ്പൻ തുടങ്ങിയവരാകുന്നു. ശിശുപാലന്റെ നേതൃത്വത്തിലുള്ള അനേകം പ്രബലരായ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ ശേഷം രുക്മിണി, സത്യഭാമ, ജാമ്പവതി തുടങ്ങിയവരെ ഭഗവാൻ സ്വയംവര സദസ്സിൽ നിന്നും ബലാത്കാരമായി കൂട്ടിക്കൊണ്ടുവന്നതാണ്. മറ്റുള്ള സ്ത്രീജനങ്ങളെയും ഭഗവാൻ ഭൗമാസുരനെയും അവന്റെ ആയിരക്കണക്കിന് അനുയായികളെയും വധിച്ച ശേഷം അപഹരിച്ചു കൊണ്ടുപോകുന്നതാണ്. ഈ സ്ത്രീജനങ്ങൾ എല്ലാവരും മഹനീയരാണ്. അപ്പോ ഭഗവാന്റെ പത്നിമാരെ കുറിച്ച് തന്നെയാണ് വീണ്ടും ഹസ്തിനപുരിയിലിരിക്കുന്ന മട്ടുപ്പാവിലിരിക്കുന്ന ആ സ്ത്രീകള് ചർച്ച ചെയ്യുന്നത് അല്ലെ. അവിടെ എന്താ പറയുന്നത്? ഈ സ്ത്രീജനങ്ങളുടെ പുത്രന്മാർ, അതായത് ഭഗവാന്റെ പത്നിമാരല്ലേ, ഭഗവാന്റെ പത്നിമാരുടെ പുത്രന്മാർ ആരൊക്കെയാണ്? പ്രദ്യുമ്നൻ, സാമ്പൻ, അമ്പൻ തുടങ്ങിയവരാകുന്നു. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം എന്താണ്? അതീന്ദ്രിയമാണ് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാം അതീന്ദ്രിയമായി മാറുകയാണ് ചെയ്യുന്നത്. ശിശുപാലന്റെ നേതൃത്വത്തിലുള്ള അനേകം പ്രബലരായ രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയ ശേഷം രുക്മിണി, സത്യഭാമ, ജാമ്പവതി തുടങ്ങിയവരെ ഭഗവാൻ സ്വയംവര സദസ്സിൽ നിന്നും ബലാത്കാരമായി കൂട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പൊ ഇവരെയൊക്കെ രുക്മിണീനെ സ്വയംവരം ചെയ്തത് എങ്ങനെയാണ് പറയുന്നത്? ശിശുപാലനെയും അതുപോലെ രുക്മി അവരെയൊക്കെ എതിർത്ത് തോൽപ്പിച്ചിട്ടാണ് രുക്മിണി വിവാഹം കഴിക്കുന്നത്. സത്യഭാമ സത്യഭാമ ആരുടെ മകളാണ്? സത്യഭാമ സത്രാജിത്തിന്റെ മകളല്ലേ? സത്രാജിത്തിന്റെ മകളാണ്. അപ്പൊ ഇവിടെ എങ്ങനെയാണ്? മത്സരത്തോടു കൂടിയാണ് ഭഗവാൻ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് അല്ലെ. എല്ലാവരെയും സ്വയംവര സദസ്സിൽ നിന്നും ബലാത്കാരമായി കൂട്ടിക്കൊണ്ടുവന്നാണെന്ന് പറയുന്നു. അതുപോലെ മറ്റുള്ള സ്ത്രീകളെ, അതായത് 16,108 അല്ലെ, 8 ഭാര്യമാരാണ് ഈ പറഞ്ഞ രുക്മിണി, സത്യഭാമ അങ്ങനെ വരുന്ന അവരുള്ളത്. 8 പേരാണുള്ളത്. ബാക്കിയുള്ള 16,100 പേരും ഈ പറഞ്ഞ ഭൗമാസുരന്റെ കയ്യില് തടവറയിലായിരുന്നു എന്നാണ് പറയുന്നത്. ആ തടവറയിൽ ഇരുന്നുകൊണ്ട് ആ സ്ത്രീകളൊക്കെയും ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു, ഞങ്ങളെ രക്ഷിക്കണേ എന്ന്. അപ്പൊ ഒരാളുടെ തടവറയിലായിരിക്കുന്ന രാജകുമാരിമാരെ വേറൊരു രാജാക്കന്മാരും സ്വീകരിക്കില്ല. അപ്പൊ ഭഗവാൻ തന്നെ അവരൊക്കെ
സ്വീകരിക്കേണ്ടായി. അപ്പൊ ഈ സ്ത്രീജനങ്ങളൊക്കെയും മഹനീയരാണ് എന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ പത്നിമാരായി വന്നിട്ടുള്ളവരെല്ലാവരും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്, ഭഗവാനോട് പ്രേമഭാവത്തിൽ ആരാധന ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഭഗവാന് ഒരുപാട് പത്നിമാരെ ആവശ്യം ഉണ്ടായത് കൊണ്ടല്ല, ഭഗവാൻ അവർക്ക് അവരുടെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ പറയുന്നത് ശ്രീരാമസ്വാമി വനവാസ കാലഘട്ടത്തിൽ സീതാദേവിയെ കൊണ്ടുപോകുമ്പോ അവിടെ ഉണ്ടായിരുന്ന കുറെ സന്യാസിമാര് ഭഗവാനെ ഈ സീതാദേവിയെ കരുതുന്നത് പോലെ, സ്നേഹിക്കുന്നത് പോലെ ഭഗവാൻ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു അത്രേ. ഭഗവാൻ ആരാണ്? പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരുന്ന് ഉപദ്രഷ്ട അനുമന്ത, അല്ലെ? ആരൊക്കെ എന്തൊക്കെ ആഗ്രഹിക്കുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു എന്ന് ഭഗവാൻ അറിയാം. അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് ഭഗവാൻ അവർക്ക് ശ്രീകൃഷ്ണ അവതാരത്തില് ഭഗവാന്റെ ഭാര്യമാരായിട്ടും ഗോപികമാരായിട്ടും ഒക്കെ അവരവർ അർഹിക്കുന്ന സ്ഥാനത്ത് ഭഗവാൻ ഇരുത്തുകയാണ് ചെയ്യുന്നത്. ആവർത്തമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദ് കി ജയ്. പ്രബലരായ രാജാക്കന്മാരുടെ അസാധാരണമാം വിധം സവിശേഷതയുള്ള പുത്രിമാർക്ക് സ്വമേധയാ അവരുടെ വരനെ തിരഞ്ഞെടുക്കാൻ ഒരു തുറന്ന മത്സരവേദി അനുവദിച്ചിരുന്നു. അതായത് സ്വയംവരം, അല്ലെ? അത്തരം ആഘോഷങ്ങളെ സ്വയംവരം അഥവാ സ്വയം വരനെ തിരഞ്ഞെടുക്കുക എന്ന് വിശേഷിപ്പിച്ചിരുന്നു. സ്വയംവരം പ്രതിയോഗികളും ശൂരന്മാരുമായ രാജകുമാരന്മാർ തമ്മിലുള്ള തുറന്ന മത്സരമാകയാൽ രാജകുമാരിയുടെ പിതാവ് അത്തരം രാജകുമാരന്മാരെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. മാത്രമല്ല, സാധാരണയായി ക്ഷണിക്കപ്പെട്ട രാജകുമാരന്മാർ തമ്മിൽ കായിക മനോഭാവത്തോടെ പോരാട്ടം ഉണ്ടാവുക പതിവായിരുന്നു. എന്നാൽ ചിലപ്പോൾ അവണ്ണമുള്ള സ്വയംവര യുദ്ധത്തിൽ യുദ്ധനിരതരായ രാജകുമാരന്മാർ ചിലപ്പോൾ വധിക്കപ്പെടുകയും വിജയശ്രീ ലാളിതനായ രാജകുമാരന് സമ്മാനമായി ആർക്കു വേണ്ടിയാണോ നിരവധി രാജകുമാരന്മാർ വധിക്കപ്പെട്ടത് ആ രാജകുമാരിയെ സമ്മാനിക്കുകയും ചെയ്തു പോന്നിരുന്നു. അപ്പോ പണ്ട് കാലത്ത് രാജാക്കന്മാരെ തന്റെ പുത്രിമാർക്ക്, അതായത് രാജകുമാരിമാർക്ക് വരനെ, ഭർത്താവിനെ സ്വയം തെരഞ്ഞെടുക്കാനുള്ള ഒരു സൗകര്യം കൊടുത്തിരുന്നു. അതില് ഉണ്ടായിരുന്ന മത്സരം അങ്ങനെയാണ്, മറ്റുള്ളവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് രാജകുമാരന്മാരെ വധിച്ച ഒരു രാജകുമാരനായിരിക്കും ആ കുട്ടിയെ സമ്മാനമായിട്ടല്ലേ ഭാര്യയായിട്ട് കിട്ടുക എന്നാണ് പറയുന്നത്. വിദർഭ രാജാവിന്റെ പുത്രിയായിരുന്നു കൃഷ്ണ ഭഗവാന്റെ പ്രധാന രാജ്ഞിയായ രുക്മിണി. വിദർഭ രാജാവ് തന്റെ യോഗ്യയും സുന്ദരിയുമായ പുത്രിയെ ശ്രീകൃഷ്ണ ഭഗവാന് കൊടുക്കണമെന്നും എന്നാൽ രുക്മിണിയുടെ മൂത്ത സഹോദരൻ രുക്മിണിയെ കൃഷ്ണന്റെ പിതൃ സഹോദരി പുത്രനായ ശിശുപാല രാജാവിന് നൽകണമെന്നും ആഗ്രഹിച്ചു. ആകയാൽ ഒരു തുറന്ന മത്സരം നടക്കുകയും പതിവ് പോലെ ശിശുപാലനെയും മറ്റു രാജാക്കന്മാരെയും തന്റെ എതിരില്ലാത്ത ശക്തിയാൽ പരാജയപ്പെടുത്തിയ ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ വിജയശ്രീ ലാളിതനാവുകയും ചെയ്തു. പ്രദ്യുമ്നനെ പോലെ രുക്മിണിക്ക് 10 പുത്രന്മാരുണ്ടായിരുന്നു. ഇതേ രീതിയിൽ ഭഗവാൻ കൂട്ടിക്കൊണ്ടുവന്ന മറ്റു രാജ്ഞിമാരും ഉണ്ടായിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഇത്തരം മനോജ്ഞമായ അപഹരണങ്ങളുടെ പൂർണ്ണ വർണ്ണനം 10-ാം സ്കന്ധത്തിൽ നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ രുക്മിണിയെ വിവാഹം കഴിച്ചത് അല്ലെങ്കിൽ സ്വയംവരത്തിൽ തട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്, അല്ലെ? രുക്മിണിയെ അപഹരിക്കുകയാണ്, രുക്മിണിയെ അപഹരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. രുക്മിണിയുടെ അച്ഛനായിട്ടുള്ള ആരാണ് പറഞ്ഞ ഇവിടെ പേര്? വിദർഭ രാജാവ്, അല്ലെ? വിദർഭ രാജാവിന് രുക്മിണിയെ ഭഗവാന് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നതെങ്കിലും മൂത്ത സഹോദരനായ രുക്മിക്ക് ശിശുപാലന് കല്യാണം കഴിച്ചു കൊടുക്കാനായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ശിശുപാലന് വേണ്ടിയിട്ട് കല്യാണമൊക്കെ ഏർപ്പാട് ചെയ്തെടുത്തുനിന്നാണ് ഭഗവാൻ രുക്മിണിയെ അവരെയൊക്കെ തോൽപ്പിച്ച് തട്ടിക്കൊണ്ടു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രുക്മിണിയുടെ പുത്രനാണ് പ്രദ്യുമ്നൻ. അതുപോലെയുള്ള 10 പുത്രന്മാർ രുക്മിണിക്ക് ഉണ്ടായിരുന്നു. അനേകം രാജാക്കന്മാരുടെ 16,100 സുന്ദരികളായ പുത്രിമാരെ ഭൗമാസുരൻ ബലാത്കാരമായി കവർന്നു കൊണ്ടുപോവുകയും തന്റെ വിഷയാസക്തിക്ക് വേണ്ടി തടവുകാരാക്കി വെക്കുകയും ചെയ്തിരുന്നു. ഈ യുവതികൾ അവരുടെ മോചനത്തിനായി ശ്രീകൃഷ്ണ ഭഗവാനോട് ദയനീയമായി പ്രാർത്ഥിക്കുകയാൽ കരുണാമയനായ ഭഗവാൻ അവരുടെ വികാര തീവ്രമായ പ്രാർത്ഥനകളാൽ ആഹ്വാനം ചെയ്യപ്പെട്ട് ഭൗമാസുരനെ സ്വയം യുദ്ധം ചെയ്ത് വധിച്ച് അവരെല്ലാവരെയും മോചിപ്പിച്ചു. സമൂഹത്തിന്റെ ഗണന പ്രകാരം തടവിലാക്കപ്പെട്ട ഈ രാജകുമാരിമാരെല്ലാം പതിതരായ യുവതികളാണെന്നിരിക്കലും ഭഗവാൻ അതിനുശേഷം അവരെ തന്റെ പത്നിമാരായി സ്വീകരിച്ചു. അപ്പോ പൊതുവെ മറ്റൊരു പുരുഷനാൽ സ്വീകരിക്കപ്പെട്ട ഒരു സ്ത്രീയെ മറ്റൊരാളും സ്വീകരിക്കില്ല, അല്ലെ? അതുകൊണ്ടാണ് അവർക്ക് വിവാഹം കഴിക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പൊ ഭൗമാസുരന്റെ തടവറയിലായിപ്പോയ അവരെയൊക്കെ ഭഗവാൻ സ്വീകരിക്കേണ്ടായി. ഭഗവാൻ ആരാണ്? ഭാവഗ്രാഹി ജനാർദ്ദനാണ്, അല്ലെ? അവരൊക്കെ മനസ്സുകൊണ്ട് ഭഗവാനെ വരിച്ചവരാണ്. ഭഗവാൻ മാത്രമാണ് നമുക്ക് സംരക്ഷകനായിട്ടുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞവരാണ്. അവരൊക്കെ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരാണ്. അതുപോലെ ഭഗവാൻ സ്പർശിച്ചു കഴിഞ്ഞാൽ എന്താണ്? എത്ര മോശമായതും പവിത്രമായി മാറും, അല്ലെ? അതുകൊണ്ട് ഭഗവാൻ അവരെയൊക്കെ തന്റെ പത്നിമാരായി സ്വീകരിച്ചു. ഈ യുവതികളുടെ വിനീതമായ പ്രാർത്ഥനകൾ
സർവശക്തിമാനായ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വീകരിക്കുകയും അവരെ രാജ്ഞിമാരെന്ന ബഹുമതിയോടെ വിവാഹം കഴിക്കുകയും ചെയ്തു. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന് ദ്വാരകയിൽ ആകെ 16,100 പത്നിമാരുണ്ടായിരുന്നു. മാത്രവുമല്ല അവരിൽ ഓരോരുത്തരിലും ഭഗവാൻ 10 പുത്രന്മാർക്ക് വീതം ജന്മം നൽകി. ഈ പുത്രന്മാരെല്ലാവരും വളർന്നു ഓരോരുത്തർക്കും പിതാവിൻ്റെതുപോലെ അത്രയും തന്നെ മക്കളുണ്ടായിരുന്നു. മൊത്ത കുടുംബത്തിന്റെ അംഗസംഖ്യ 1 കോടി ആയിരുന്നു. ഇപ്പൊ ഭഗവാന്റെ കുടുംബത്തിന്റെ അംഗസംഖ്യ 1 കോടി ആയിരുന്നു എന്ന് പറയുന്നു അല്ലെ. കോടിക്കണക്കിന് മക്കളും കൊച്ചുമക്കളും ആയിട്ട് ഭഗവാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല അല്ലെ. ഭഗവാന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഭഗവാന്റെ എല്ലാം എന്താണ്? അതീന്ദ്രിയ ലീലകളാണ്. ഭഗവാനെ സംബന്ധിക്കുന്നതും ഭഗവാനും ഒക്കെ അതീന്ദ്രിയമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേണ കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंद जी, हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्ण अर्पणमस्तु. हरे कृष्णा. प्रणाम माता. हरे कृष्णा. प्रणाम.